ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ നിയാസ് കെ. ഇന്ന് നമ്മൾ ചെറിയൊരു വണ്ടിക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോഴേക്കും വണ്ടി ഒരു സൈഡിലേക്ക് പോകുമായിരുന്നു. അത് ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഒറ്റ പോക്കാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു 2 റൗണ്ട് സ്റ്റിയറിംഗ് കറങ്ങുന്ന രീതിയിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്നൊന്ന് അഴിച്ചു നോക്കണം. പിന്നെ അതുപോലെ സ്റ്റാർട്ട് ആകാൻ ഒരു ബുദ്ധിമുട്ടും. അപ്പോൾ ഈ 2 കേസ് കൊണ്ടൊന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ നമുക്ക് കാണുന്നതിന് മുമ്പ് എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നോക്കിയപ്പം വണ്ടിയിൽ ഫസ്റ്റ് വയറിംഗ് വർക്കായിരുന്നു ചെയ്തത്. അപ്പോൾ എൻ്റെ അത് ബാറ്ററി ലൈഫ് തീർന്നിരിക്കുമായിരുന്നു, ചാർജ് ഒട്ടുമില്ലായിരുന്നു. അതുകൊണ്ട് ബാറ്ററി ഊരിയെടുത്തപ്പോഴാണ് കാണുന്നത് അതിൻ്റെ അടിവശം മൊത്തം തുരുമ്പെടുത്ത് ദ്രവിച്ച അവസ്ഥയിലിരിക്കുന്നു. അത് ഒന്ന് ചുരണ്ടി പെയിൻ്റ് അടിക്കണം ഇനി. പിന്നെ ഈ മോട്ടർ കണ്ടോ, അവിടെ തട്ടാൻ പാകത്തിനാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഇച്ചുകൂടെ ലൂസാണ് കണ്ടോ, ബെൽറ്റ് ലൂസായിട്ടുണ്ട്. അപ്പോൾ ഇച്ചുകൂടെ ഒന്ന് ടൈറ്റ് ആക്കിയാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ടൈറ്റ് ആക്കണം. പിന്നെ വണ്ടിയുടെ സ്റ്റാർട്ടർ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. സ്റ്റാർട്ടർ അഴിച്ചെടുത്തു. സ്റ്റാർട്ട് ആകാനൊരു ബുദ്ധിമുട്ടൊന്നും എന്താണെന്ന് അറിയാൻ വേണ്ടി അയച്ചതാണ്. അഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ നിറച്ച് വെള്ളവും ഓയിലൊക്കെ ആയിരുന്നു അതിൻ്റെ അകത്ത്. അവസാനം അത് അങ്ങനെ നന്നാക്കാൻ വേണ്ടി അതും അഴിച്ചെടുത്തുകൊണ്ട് പോയി. അതപ്പോൾ വേറൊരു കടയിൽ വെച്ചിട്ടാണ് അത് റിപ്പയർ ചെയ്യേണ്ടത്. അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് അവർ സോൾട്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് താമസിക്കുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോയില്ല. ഇപ്പോൾ സ്റ്റാർട്ടാക്കിയാലൊന്നും ചാർജും ഇല്ല, താക്കോലും ഇല്ലല്ലോ. പിന്നെ വേറൊരു സർപ്രൈസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ ഇക്ക ഒരു വണ്ടി എടുത്തിട്ട് ചെറുതായിട്ട് പണിതുകൊണ്ടിരിപ്പുണ്ട്. വലിയ പണിയൊന്നുമില്ല, ചെറുതായിട്ട്. അപ്പം അതിൻ്റെ റിവ്യൂ നമുക്ക് അടുത്ത ദിവസം വിശദമായിട്ട് ഞാൻ ഇതിൻ്റെ പണി കഴിയുമ്പോഴേക്കും കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം കണ്ടോ, മുതൽ കിടക്കണം കേട്ടോ, 4 വീലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ഒരു ദിവസം പറയാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടക്കത്തിൽ കാണിച്ചു എന്നേ ഉള്ളൂ, വേറെ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ബാക്കി പിന്നെ കാണാം. പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് തെളിയുന്നില്ലായിരുന്നു, പിന്നെ വൈപ്പർ വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അത് സ്റ്റാർട്ടർ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ പരിപാടികൾ, തിരികിട പരിപാടികൾ പോയി. പിന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് ഒടിവാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് വേണ്ടി റൈറ്റ് സൈഡിലത്തെ ഫ്രണ്ടിലത്തെ ടയർ ഊരിയപ്പോഴേക്കും അതിൻ്റെ അകത്തേക്ക് ഫ്ലൂയിഡ് വരുന്ന പൈപ്പാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ ടൈറ്റായി പോയി. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ടാണ് ഫ്ലൂയിഡ് വന്നിട്ടുമില്ല. ആ ഒരു ടയർ ചുമ്മാ ഫ്രീ ആയിട്ട് ചുമ്മാ ഇടുന്ന് കറങ്ങുമായിരുന്നു. അതുകൊണ്ടാണ് ലെഫ്റ്റ് സൈഡിലോട്ട് ഒരു വലിവ് സംഭവിച്ചത്. അപ്പം ലെഫ്റ്റ് സൈഡിലോട്ട് വലിക്കുവാണെങ്കിൽ റൈറ്റ് സൈഡിലത്തെ ടയർ ഊരി നോക്കണം എന്നുള്ളൊരു പാഠം ഞാൻ പുതിയതായിട്ട് പഠിച്ചു കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാലും പക്ഷേ എനിക്കായിട്ട് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെ അത് മാറിക്കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും റൈറ്റ് സൈഡിലോട്ട് ചെറിയൊരു ഒടിവ് വരാൻ തുടങ്ങി. ബ്രേക്ക് ഔട്ടുമ്പോഴേക്കും റൈറ്റ് സൈഡിലോട്ട് ചെറുതായിട്ട് പോകും. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി അതിൻ്റെ ഫ്രണ്ട് ഡിസ്കിന് സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. അപ്പോൾ അതൊന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടി അവിടെ ടയർ അഴിച്ച് നോക്കിയതാണ്. അപ്പോൾ നല്ല കട്ടയുണ്ട്, ബ്രേക്ക് കട്ടിക്കൊന്നും ഒരു കുറവൊന്നുമില്ല, ഫുള്ളായിട്ട് തന്നെ ഉണ്ട്. അതിൻ്റെ ബ്രേക്ക് ഷൂ ഒന്നും മാറേണ്ട ആവശ്യമില്ല. പക്ഷെ എന്താണെന്നുള്ളത് നോക്കിയിട്ട് കണ്ടിട്ടൊന്നും പ്രത്യേകിച്ച് അങ്ങനെ കാണാനും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ആ താഴെ വരുന്ന ആ ഒരു ബുഷിന് ഓയിലിടാനുള്ളൂ, അത് ഓയിലിട്ടു സെറ്റ് ചെയ്തു. ഇനി ബാക്ക് വശം കൂടെ അഴിച്ച് നോക്കണം. ഫ്രണ്ടിൽ നിലവിലിപ്പോൾ കുഴപ്പമില്ല. കാരണം ഇങ്ങനെ ഒരു ബ്രേക്ക് ചവിട്ടുമ്പോൾ റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടൊക്കെ പോകുന്ന ആ പരിപാടി ഒഴിവാക്കാൻ വേണ്ടിയാണ് മാക്സിമം വണ്ടികളിൽ ഇപ്പം ഇങ്ങനെ ഡിസ്ക് ബ്രേക്ക് കയറ്റുന്നത്. അപ്പോൾ എന്നിട്ടും അങ്ങനെ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞപ്പോൾ അവർക്കും തന്നെ ഒരു അത്ഭുതമായിരുന്നു, അതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് 2 സൈഡിലും ഡിസ്ക് അഴിച്ചപ്പോഴേക്കുമാണ്, ഒരു സൈഡിൽ അഴിച്ചപ്പോഴേക്കുമാണ് ആ ബ്രേക്ക് ഫ്ലൂയിഡ് വരുന്ന പൈപ്പ് ഇങ്ങനെ ഞെങ്ങിയിരിക്കുന്നത് കണ്ടത്. അത് വേറെ ഒന്നുമില്ല കേട്ടോ, നമ്മുടെ പ്ലേറ്റ് സെറ്റ് എന്നുള്ള ഫ്രണ്ട് നമ്മൾ അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോകുന്നതല്ലോ. അവൻ ഓഫ് റോഡ് പോകുന്ന ടൈമിൽ ആ പ്ലേറ്റ് സെറ്റും ചെയ്സും തമ്മിൽ മുട്ടുന്ന ഒരു കണ്ടീഷൻ വരുന്നുണ്ട് ചില സമയത്ത്. അപ്പോൾ ആ പ്ലേറ്റ് സെറ്റല്ല കൊള്ളുന്നത്, പ്ലേറ്റ് മുറുക്കിയിരിക്കുന്ന ആ ബെൽറ്റ് വിളിച്ച സംഭവം ഉണ്ടോ, ആ സാധനമാണ് കൊള്ളുന്നത്. അതങ്ങനെ വന്ന് ഇടിച്ചിട്ട് ചടങ്ങിപ്പോയതെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് ഇച്ചിരി വളച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കിയപ്പോഴേക്കുമാണ് ഈ വണ്ടിയുടെ ഫ്രണ്ടിലെ ഹൗസിങ് ട്യൂബുണ്ടല്ലോ, ആ ട്യൂബും ചെയ്സും തമ്മിൽ കൂട്ടിയിടിക്കാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു റബ്ബറിൻ്റെ ഒരു കട്ട വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ നോക്കിയപ്പോൾ ആ സംഭവം കാണാനില്ല. അപ്പോൾ പല സമയങ്ങളിലും വണ്ടി ഫ്രണ്ട് കട്ടറയിൽ പോയി ചാടുമ്പം ഭയങ്കരമായിട്ട് അടിപ്പ്, കട്ടപ്പെന്നും പറഞ്ഞൊരു അടിപ്പായിരുന്നു കേൾക്കാനുണ്ടായിരുന്നത്, ടപ്പേന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് നോക്കിയപ്പോൾ ആ ഒരു ബുഷില്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് നമ്മുടെ ചെയ്സയിലേക്ക് പോയി നമ്മുടെ ബോഡി ഇത് ടച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുണ്ട് ഊരിയെടുത്തപ്പോൾ അതിൻ്റെ അവസ്ഥ ഇതായിരുന്നു, ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ എന്നോ അറിയാം, മേടിച്ചപ്പോൾ ഉണ്ടായിരുന്നായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു അതിൻ്റെ കണ്ടീഷൻ. അതുകൊണ്ടാണ്. അപ്പോൾ പുതിയ സാധനം മേടിച്ചു, അത് പൊട്ടിച്ച് കാണിച്ചു തരാം. ഒറ്റക്കൈയും കൊണ്ടാട്ടോ, അതുകൊണ്ടാട്ടോ പൊട്ടിക്കാൻ ഇച്ചിരി പാട്. അപ്പോൾ പൊട്ടിച്ചു തരാം. അപ്പോൾ ആ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഫ്രണ്ടിൽ നിന്ന് അടിപ്പിച്ചിരി കുറയാൻ ചാൻസ് ഉണ്ട്. കട്ടറിലൊക്കെ ചാടുമ്പോൾ ഡയറക്റ്റ് പ്ലേറ്റ് സെറ്റ് നമ്മുടെ ബോഡിയിലേക്ക് പോയിട്ട് തട്ടാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്സയിലേക്ക് ഹൗസിങ് ട്യൂബ് തട്ടാണ്ടിരിക്കാൻ വേണ്ടി വയ്ക്കുന്ന ഒരു കട്ടയാണ്.
അപ്പോൾ ഈ സംഭവം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം മാറ്റം വരും. കണ്ടില്ലേ, പഴയതിൻ്റെ അവസ്ഥയാണിത്. ഇത് പുതിയത് ഇങ്ങനെ ഇരുന്ന സാധനമാണ് ഈ കോലത്തിലായത് എന്നുകൂടി ഓർക്കണം. ഇത് നമ്മുടെ ഈ ട്യൂബ് വരുന്നതിൻ്റെ തൊട്ട് മേളിൽ ഈ ഭാഗത്തായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. അത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് ബോൾട്ട് ഇടാനുള്ള സൗകര്യമുണ്ട്. അതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ മേളിലും താഴെയും തമ്മിൽ തട്ടില്ല. അവിടെ ഒരു ഗ്യാപ്പ് അവിടെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തോളും. അപ്പോൾ നമുക്ക് അത്യാവശ്യം യാത്ര ചെയ്യുമ്പോഴേക്കാണെങ്കിലും അതിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ നിന്നുള്ള അടിപ്പ് സൗണ്ടൊക്കെ കുറയും. എനിക്ക് മെയിനായിട്ട് ഈ ജീപ്പ് പഴയതാണെങ്കിൽ പോലും പുതിയ വണ്ടിയാണെങ്കിൽ പോലും വണ്ടിയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അലമ്പ് സൗണ്ട് കേൾക്കണോട് എനിക്ക് താല്പര്യക്കുറവുണ്ട്. അത് ജീപ്പ് ആയതുകൊണ്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാലും നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് വരുന്നതൊക്കെ നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ടാണ് ഞാനത് മാറാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ നോക്കിയിട്ടില്ല അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് എനിക്ക് അറിയാനും പാടില്ലായിരുന്നു കേട്ടോ. അതിപ്പോൾ ഇവരായിട്ട് തന്നെ വർക്ക്ഷോപ്പിലുള്ളവർ തന്നെ പറഞ്ഞു തന്നെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് മാറ്റി വെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതും അവരെ തന്നെ അഴിച്ച് സെറ്റ് ചെയ്ത് തരുവാണ്. ബ്രേക്കൊക്കെ നിലവിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ടയർ ഇടുന്നതിന് മുമ്പാണെങ്കിൽ അത് തന്നെ മാറ്റാൻ എളുപ്പമുണ്ടല്ലോ എന്നും പറഞ്ഞിട്ടാണ് അത് മാറ്റിയത്. പിന്നെ പണിയാൻ തുടങ്ങിയപ്പോഴേക്കും ഓരോരോ ചെറിയ ചെറിയ കംപ്ലയിൻറ്റുകൾ, പൊട്ടും പൊടിയും എന്നുള്ള നിലയിൽ ക്ലച്ച് ഒന്ന് ടൈറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ ഇതിൻ്റെ ബാക്കിലത്തെ ഷോക്ക് അബ്സറിൻ്റെ ബുഷ് ഒന്ന് മാറണം. കണ്ടോ, ഇതിപ്പോൾ കയറ്റി ഫിറ്റ് ചെയ്തു കേട്ടോ. കണ്ടോ, അടിപൊളിയായില്ലേ. പക്ഷെ അപ്പുറം സൈഡിൽ നമുക്കതങ്ങനെ സ്ക്രൂ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല, ബോൾട്ട് ഇടാൻ. കാരണം പഴയ ബോൾട്ട് ഉള്ളത് അവിടെ നിന്ന് നിലവിൽ ഒടിഞ്ഞു പോയതാണ്. ആ ഒടിഞ്ഞു പോയതുകൊണ്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു അത് നമുക്ക് വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാം, കുഴപ്പമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വെൽഡിങ് പരീക്ഷണമാണ്. അപ്പോൾ അതിൻ്റെ ന്യൂട്രൽ കൊടുക്കാൻ വിട്ട് അത് ടച്ച് ആവുന്നില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എർത്താട്ടോ, ന്യൂട്രലല്ല എർത്ത് കറക്റ്റ് കൊടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. അത് കൊടുത്ത് സെറ്റായി കഴിയുമ്പോഴേക്കും അത് വെൽഡ് ചെയ്ത് വെക്കാമെന്ന് വെച്ചു. കണ്ടോ, വെൽഡ് ചെയ്ത് വെച്ചാൽ പിന്നെ ഇച്ചിരി സ്ട്രോങ് ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഓരോന്നും അഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓരോരോ പണികൾ, ചെറിയ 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 പണികൾ ഇങ്ങനെ നമ്മുടെ കണ്ണിൽ കണ്ട കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മളെ കണ്ടതും അവരായിട്ട് കണ്ടതും എല്ലാം നമുക്ക് വേണ്ടി ചെയ്തു തരുന്നു. ഇനി ഉടനെ തന്നെ വർക്ക്ഷോപ്പിലേക്ക് ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് വന്നത് കൊണ്ടാട്ടോ അവരെല്ലാം നോക്കിയും കണ്ടും ചെയ്യണത്. എനിക്കിനി പറ്റൂല ഉടനെ ഒന്ന് വർക്ക്ഷോപ്പിൽ കൂടെ വരാൻ എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവരെല്ലാം നല്ല ഡീസൻ്റായിട്ട് തന്നെ എല്ലാം നോക്കി നല്ല രീതിയിൽ തന്നെ നോക്കി ചെയ്തു തരുന്നതാണ്. അപ്പോൾ അവർ തന്നെയാണ് ഇതും വയ്ക്കാൻ പറഞ്ഞത്. ഇതെല്ലാ വണ്ടിക്കും ഉള്ള സംഭവം തന്നെയാണ്, പക്ഷേ അത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യം കൂടെ കേട്ടോ. ഇല്ലെങ്കിൽ അതൊന്ന് ഫിറ്റ് ചെയ്യണത് എല്ലാവർക്കും നല്ലതാണ്, എല്ലാവരും ചെക്ക് ചെയ്യണത് നല്ലതാണ്. എല്ലാ വണ്ടിയിലും തന്നെ ഉണ്ടത്. കാരണം രണ്ട് ഇരുമ്പ് കഷ്ണങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ട് വളരെ വലുതായിരിക്കും. അവിടെ ഒരു റബ്ബർ പീസ് വന്നു കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ എന്നതാ പണിയുള്ളത്, അത് ആ ഒരു ചെറിയ ഒരു നെറ്റ് മേടിച്ചിട്ട് ആ വീലാർച്ചയിൽ പൊട്ടിപ്പോയിട്ട് ലൈറ്റ് ആ ഒന്ന് കയറ്റി ഫിറ്റ് ചെയ്യണം. പിന്നെ അതിലും വലിയ കലിപ്പായിട്ടൊരു കേസ് വെച്ചാൽ ഈ ഡോറിൻ്റെ ലോക്ക് ഇതുണ്ടോ, ആഹാ എന്നെ അലമ്പാന്നറിയും. ഒരു മെയിൻ വഴിക്ക് പോയാൽ പോലും ഇത് കിടന്ന് അടിച്ച് പറിച്ച് ഭയങ്കര സൗണ്ടാണ്. അന്വേഷിച്ചപ്പോഴേക്കും ഇതിൻ്റെ ലോക്ക് പഴയ മോഡലായതുകൊണ്ട് കിട്ടാൻ പാടാമെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ ചോദിച്ചപ്പോൾ തൊട്ടടുത്ത കടയിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പുതിയ തുറന്നങ്ങ് മേടിച്ചു. ഇതിന് ഏതാണ്ട് 750 രൂപ 800 രൂപ അങ്ങനെ എത്ര അങ്ങോട്ട് റേറ്റ് ആട്ടോ ഇതിന്. അത് പറഞ്ഞാൽ പുതിയത് മേടിച്ചൊന്നും നോക്കില്ല. കാരണം അത് വയ്ക്കുമ്പോൾ ഇച്ചുകൂടെ ഒരു ആ ലോക്കുകൾ തമ്മിൽ ഇച്ചിരി ബലം ഉണ്ടാവും. ഒരു കാരണവശാലും അത് കിടന്ന് ഇളകത്തില്ല, ഉടനെ ഒന്നും ഇളകത്തില്ല. അപ്പോൾ കുറേ കാലക്രമേണ ചിലപ്പോൾ സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് അത് ഒരെണ്ണം മേടിച്ചു. എന്തായാലും അതും ഫിറ്റ് ചെയ്യണം. ഇനി അതിന് വേണ്ടി മാറ്റി വെച്ചിട്ട് കാര്യമില്ല. പുറകിൽ നിന്ന് അതിൻ്റെ ഒരു അലമ്പ് കേൾക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പഴയത് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് അഴിച്ച് കയറ്റി ഫിറ്റ് ചെയ്യണം. അപ്പോൾ ബാക്കിലത്തെ ടയറും അഴിച്ചു. ബാക്കിലത്തെ ഈ സൈഡിലൊരു ബ്രേക്ക് പിടിക്കുമ്പോഴത്തേനും പിടിച്ചിട്ട് വിടുമ്പോഴേക്കും ഒരു ടൈറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ബ്രേക്ക് 4 ബ്രേക്കും പക്ക ആയിട്ട് വർക്കായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സൈഡിലേക്ക് വലിക്കും. അത് റൈറ്റ് സൈഡിലോട്ടാണ് വലിക്കുന്നതെങ്കിൽ ലെഫ്റ്റ് സൈഡിലുള്ള ടയർ രണ്ടും അഴിച്ച് നോക്കണം, 2 ടയറിന്. ഇനിയിപ്പോൾ റൈറ്റ് സൈഡിലോട്ടാണ് വലിക്കുന്നതെങ്കിൽ ലെഫ്റ്റ് സൈഡിലത്തെ ടയർ. അങ്ങനെ ആ ഒരു തിയറി പ്രയമായിട്ട് നമ്മൾ നോക്കി വെച്ചാൽ മതി. അതെനിക്കിപ്പോൾ മനസ്സിലായിട്ടോ. എൻ്റെ ഇപ്പോൾ റൈറ്റ് സൈഡിലോട്ട് ഒരു വലിവുണ്ട്, അതുകൊണ്ട് ലെഫ്റ്റ് സൈഡ് അഴിക്കുന്നു. ബാക്കിലത്തെ ലെഫ്റ്റ് സൈഡ് ഇപ്പോൾ അഴിക്കുവാണ്. അതുകൂടെ അഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്തുള്ള അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. വർക്കിംഗ് അല്ലേ. ഇതിപ്പോൾ സിലിണ്ടർ ജാമായിട്ടിരിക്കുമെന്നാണ് പറഞ്ഞു. ഒരു സൈഡ് മാത്രമേ പ്രസ്താവുന്നുള്ളൂ. അപ്പം അത് ഞെങ്ങി ടൈറ്റായി വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് ലൂസായി റിലീസായി വരാച്ചിട്ട് പാടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ് എന്നാണ് പുള്ളി പറഞ്ഞത്. മിക്കവാറും സിലിണ്ടർ മാറണം എന്നാണ് പറഞ്ഞത്. മാറുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇത് തന്നെ ഓയിലൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തിരികെ വെച്ചത് കൊണ്ട് കാര്യമില്ലല്ലോ. കംപ്ലൈൻ്റായ സാധനം നമ്മൾ മാറിയെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതുകൊണ്ട് അത് മാറാൻ വേണ്ടി പോവുകയാണ്. കണ്ടോ, തുരുമ്പായിട്ടിരിക്കുവാണ്. അപ്പോൾ അത് പ്രസ്താവനും കാര്യങ്ങളെല്ലാം പാടാം. അതുകൊണ്ട് പുതിയതൊരെണ്ണം മേടിച്ചു. എന്തായാലും രണ്ടും കൽപ്പിച്ചു. ഇനിയിപ്പോൾ ഈ പഴയത് കൊണ്ട് നമ്മൾ ഈ കാടും മലയും കയറി ഇറങ്ങി നടക്കുമ്പോൾ ഏത് നേരത്താണ് എന്താണ് സംഭവിക്കണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പഴയത് വേണ്ട, പുതിയത് തന്നെ ആയിക്കോട്ടെ എന്നോർത്ത് പുതിയത് മേടിച്ചു കേട്ടോ. ഇതിനേതാണ്ട് 500 രൂപയോ 600 രൂപ അങ്ങനെ എത്ര കണ്ടാന്ന് എനിക്ക് തോന്നുന്നു. 600 800 മൊത്തം ബില്ല് എനിക്ക് വന്നപ്പോഴേക്കും അവിടെ നിന്ന്
$2300 ടോട്ടൽ ബില്ല് വന്നു മൊത്തം. ഈ അല്ലറ ചില്ലറ സാധനങ്ങളും എല്ലാം മേടിച്ച് എല്ലാം കൂടെ കൂട്ടി കഴിഞ്ഞപ്പോൾ മറ്റേ വയറിങ്ങിന് കൊടുത്തടുത്തും മേടിച്ചു കേട്ടോ. അവിടെയും മേടിച്ചു കുറേ സാധനം. സ്റ്റാർട്ടറിൻ്റെ ഉള്ളിലത്തെ എന്തോ സ്പ്രിങ്ങോ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ മാറി. അങ്ങനെ എല്ലാം കൂടെ ആയപ്പോഴാട്ടോ ആ റേറ്റ് ആയത്. ഇപ്പോൾ അത് നമ്മുടെ പുതിയ മേടിച്ച സിലിണ്ടർ കയറ്റി ഫിറ്റ് ചെയ്യുവാണ്. ബുഷും മേടിച്ചു. ഇനി അതായിട്ട് ഇനി കുറയ്ക്കേണ്ടതെന്ന് വെച്ചു. കാരണം ബാക്കിലത്തെ ഷോക്കിന് ഇളക്കമുണ്ട്. ആ ഇളക്കം കാരണം അത് മാറിയേക്കാം. കണ്ടോ ഇളകണം കണ്ടോ. അപ്പോൾ ഈ ഇളക്കം ഉള്ളത് കൊണ്ടാണ് അത് മാറിയേക്കാം എന്നോർത്തു. ഇനിയിപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് പ്രശ്നമൊന്നും ഉണ്ടാവണ്ട. നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ, ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് നോക്കുവാണെങ്കിൽ വണ്ടി നല്ല സ്മൂത്തായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് വണ്ടി ഉപയോഗിച്ചിട്ട് നടക്കാം. എൻ്റെ ഇപ്പോൾ ഈ വർക്ക്ഷോപ്പിൽ കയറ്റി ഇത്രയും പണി കഴിഞ്ഞ് എൻ്റെ വണ്ടി ഇറക്കിയപ്പോഴേക്കും നല്ല സുഖമായിട്ട് ഓടിക്കാൻ, നല്ല അടിപൊളിയായിരുന്നു, നല്ല ഉപയോഗിക്കാൻ, നല്ല ഒരു സ്മൂത്തായി വണ്ടി. കട്ടറിലൊക്കെ ചാടിയിട്ടും വലിയ അനക്കവും കാര്യങ്ങളും ഒന്നുമില്ല. എല്ലാം തന്നെ ഇളക്കങ്ങളെല്ലാം മാറ്റി. അങ്ങനെ വന്നപ്പോൾ സുഖമായിരുന്നു. നമ്മുടെ അടിമക്കണ്ണ കേട്ടോ. പുള്ളി കയറ്റി സെറ്റ് ചെയ്തു എൻ്റെ അകത്തേക്ക്. അപ്പോൾ ടയറും കയറ്റി ഇനി ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കണതാണ്. ടയറല്ല, ഡിസ്ക് അത് ടൈറ്റ് ചെയ്ത് അഴിച്ചതെല്ലാം. അപ്പോൾ ഫ്ലൂഡ് പൈപ്പ് ഊരി വയ്ക്കുമ്പോൾ ഫ്ലൂഡ് കുറച്ച് പോകും. അപ്പോൾ ഞാൻ ഫ്ലൂഡ് കുറച്ച് മേടിച്ച് ഒഴിച്ചു. അതുകൊണ്ട് പുതിയ നമ്മുടെ ലോക്ക് സെറ്റാക്കിയിട്ടുണ്ട്. 2 തുളയും കൂടി ഇടാനുണ്ട്. ആ തുളയും കൂടി ഇട്ട് സെറ്റ് ചെയ്യണം. ഇതിപ്പോൾ വേറെ ഒന്നും അല്ല കേട്ടോ. ആ ബുഷ് ഇട്ടപ്പോൾ അതിന് മുമ്പിൽ ഒരു വാഷറും കൂടി ഇട്ട് ടൈറ്റ് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് രണ്ടാമത് ഊരിയിട്ട് ആ വാഷറും കൂടെ കയറ്റി ടൈറ്റ് ചെയ്തതാണ്. അതല്ലെന്നുണ്ട് ഈ ബുഷ് വീർത്ത് വന്ന് അത് ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അങ്ങനെ അതും കഴിഞ്ഞു. ഇപ്പുറത്തെ സൈഡിലത്തെയും ബുഷ് ഇടാൻ വേണ്ടി ഷോക്ക് അഴിച്ചു. അതിലേക്ക് അടിച്ചിരിക്കും കയറ്റി, അതും കയറ്റി സെറ്റ് ചെയ്യണം. ചെറിയ ചെറിയ പണിയേ ഉണ്ടായിരുന്നുള്ളൂ ശരിക്കും പറഞ്ഞു. അത് നന്നായിട്ട് നോക്കിയും കണ്ട് ചെയ്താൽ മതി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ സൈഡിൽ ഗ്ലാസ് പൊക്കുന്നതിൻ്റെ അവിടെ ചെറിയൊരു ഇളക്കം ഉണ്ടായിരുന്നു. അതപ്പോൾ നോക്കിയപ്പോഴേക്കും ആ ഫ്രെയിമിൽ അവിടുത്തെ ഒരു ഈ വെൽഡ് ചെയ്ത് വെച്ചിരുന്നത് പൊട്ടിപ്പോയായിരുന്നു. അതുകൊണ്ട് ഇളകിക്കൊണ്ടിരിക്കുമായിരുന്നു. അവിടെ ഫ്രെയിമിനൊരു വിലക്കുറവ് പോലെ. അതുകൊണ്ടത് വെൽഡ് ചെയ്ത് അതും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഫ്രെയിം പിടിപ്പിച്ച സമയത്ത് ഇതിൻ്റെ ഉള്ളിലത്തെ തിരിക്കുന്ന സ്ഥലമൊക്കെ നേരെ തിരിഞ്ഞു പോയായിരുന്നു. അതും ഒന്ന് മാറ്റി പിടിപ്പിച്ചു. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഇപ്പം 4 ടയർ അഴിച്ചു. ബാക്കിലത്തെ ഡോറ് ശരിയാക്കി. കണ്ട ഇത്ര സാധനം മാറിയത്. ഡോറ്, സിലിണ്ടർ, പിന്നെ 2-3 ബൾബ് മാറാനുണ്ടായിരുന്നു. ബൾബ് മാറി. ബ്രേക്ക് ലൈറ്റ് ശരിയാക്കി. വൈപ്പർ ശരിയാക്കി. ബാറ്ററി ചാർജ് ചെയ്തു. ഇതിപ്പം ക്ലച്ചും കൂടെ ടൈറ്റ് ചെയ്യുവാണ്. ഇത്രയും സംഭവം ചെയ്തപ്പോൾ തന്നെ നമ്മുടെ വണ്ടി ഡബിൾ എനർജിയായി. പരിപാടികളൊക്കെ തീർന്നു, എല്ലാം സോൾവ് ചെയ്തു. എല്ലാം കൂടെയും നമുക്ക് ഒരു 3000 രൂപ മുടക്കായിട്ടുണ്ട്. ഇതിപ്പം എല്ലാവർക്കും ആവശ്യമുള്ള പണിയൊന്നുമല്ല. അത്യാവശ്യം ചെക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് വേണമെന്ന് വെച്ചാൽ ചെയ്താൽ മതി. അങ്ങനെയുള്ള രീതിയിലുള്ള പണികളൊക്കെ തന്നെയാണ്. ആവശ്യം വന്നതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ മിടുക്കൻ നല്ല കുട്ടിയായിട്ടുണ്ട്, നല്ല കിടിലനായിട്ടുണ്ട്. ഇപ്പോൾ ഓടിക്കാൻ നല്ല പക്ക സുഖമാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കാണുന്നു. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ.